ഹലോ ഗൈസ്, അപ്പം ഞാൻ വന്നിട്ടുള്ള ഒരു ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ ആയിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലത്തെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് 2 കപ്പ് പാല് കുറച്ചായി ചേർത്തിട്ട് നല്ലോണം കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും കട്ട കെട്ടാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനാണ് കുറച്ചായി പാല് ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ കുറച്ചായി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് തിക്കായി വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ച ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ട് ആ ഒരു ചോക്ലേറ്റ് നല്ലോണം ഒന്ന് അലിയുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ലോണം തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് വാനില എസൻസ് ചേർക്കേണ്ടത്. എന്നിട്ട് ഒന്ന് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് ചൂട് തണിയാനായിട്ട് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ തന്നെ വെക്കാം. ഇപ്പോൾ ഇതൊന്ന് ചൂട് തണിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 2 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ പുഡിങ് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു ചെറിയും കൂടിയും വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോ കാണുന്നത് വരെ ബൈ.